കേരളത്തിൽ തലയ്ക്ക് വെളിവില്ലാത്തവരെ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത് ബി.ജെ.പിക്ക് മാത്രം സാധ്യമായ ഒരു കാര്യമാണ്. അതിന്റെ 3 ഉദാഹരണമാണ് ഞാൻ ഇവിടെ വെക്കാൻ പോകുന്നത്. കണ്ടു നോക്കുക, ആസ്വദിക്കുക, അർമാദിക്കുക. ചക്ക തന്നെയാണ് താമര, താമര തന്നെയാണ് ചക്ക. ചക്ക നമ്മളിങ്ങനെ പൊളിച്ച് കാണുമ്പോൾ താമരയുടെ ഇതളുകൾ പോലെ ഇരിക്കാം. ചിഹ്നം ചക്കയാണല്ലോ. അപ്പോൾ ഈ ആൾക്കാരുടെ അടുത്ത് എൻ്റെ ചിഹ്നം ചക്കയാണ് എന്ന് പറയുമ്പോഴുള്ള അവരുടെ ഒരു റിയാക്ഷനും ഭൂരിഭാഗം ആൾക്കാർ പറയും ചക്ക വേരിലും കായ്ക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. കുറേ പേര് ചോദിക്കും ഫ്രാങ്ക്ലി സിങ് ലൈക്ക് താമര എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ചക്ക തന്നെയാണ് താമര, താമര തന്നെയാണ് ചക്ക. ചക്ക നമ്മളിങ്ങനെ പൊളിച്ച് കാണുമ്പോൾ താമരയുടെ ഇതളുകൾ പോലെ ഇരിക്കുക. അപ്പോൾ എത്ര താമര ചക്കയ്ക്കകത്തുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരെ ന്യൂട്രലി ഇങ്ങനെ വീഴ്ത്തും. ന്യൂട്രലി ഞാൻ അവരെ വീഴ്ത്തുമെന്ന് പറഞ്ഞതിനേക്കാളും നല്ലത് ന്യൂട്രലിയിൽ ഞാൻ അവരെ മൂഞ്ചിക്കും എന്ന് പറയുന്നതായിരിക്കും ബെറ്റർ. ഇലക്ഷനിൽ ഒരുപക്ഷെ ജയിച്ചാലും ഞാൻ ന്യൂട്രലി അവരെ മൂഞ്ചിക്കും എന്ന് പറയുന്നതായിരിക്കും ബെസ്റ്റ്. അത് തന്നെയാണ് ഇവരുടെ പ്രശ്നം. ചക്ക എന്ന് ചോദിച്ചാൽ താമര എന്ന് പറയും, താമര എന്ന് ചോദിച്ചാൽ ചക്ക എന്നും പറയും. ഇനി അടുത്ത വേർഷനിലേക്ക് പോകാം. ചേട്ടന്മാരെ നമസ്തേ, ഞാൻ ആതിര, നമ്മുടെ എൻഡിഎയുടെ സ്ഥാനാർത്ഥിയാണ്. ഏറ്റുമാനൂരാണ് വീട്. നമ്മുടെ ചിഹ്നം ചക്കയാണ് കേട്ടോ. ചക്ക എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പൊ എന്നെ ഇഷ്ടപ്പെടണം കേട്ടോ. ഇവിടെ അങ്ങനെ പ്ലാവും ചക്കയൊന്നും കണ്ടില്ല. ഇല്ലല്ലേ? നോക്കട്ടെ, നമുക്ക് ജയിച്ചു കഴിയുമ്പോഴത്തേക്ക് ചക്ക. ഇതിനെയൊക്കെ സ്ഥാനാർത്ഥിയാക്കിയത് ആ ജട്ടി സാബുവാണ്. അവനെ പറഞ്ഞാൽ മതി. സീരിയസായി കാണേണ്ട ഒരു ഇലക്ഷന് കോമഡി ഷോ ആക്കി മാറ്റിയ ഒരൊറ്റ ഒരുത്തൻ ജട്ടി സാബു. ഇനി നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത് ഒരു ഡാൻസ് ആണ്. ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക. ഒരു ഉന്നത പദവിയിലിരുന്ന് IPS-കാരെ വിളിച്ചു കൊണ്ടുവന്ന് ഇതുപോലെ കോമാളിയാക്കി മാറ്റാൻ ബി.ജെ.പിക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് പണ്ട് ഒരു ബി.ജെ.പിക്കാരൻ പറഞ്ഞതാണ് ഓർമ്മ വന്നത്. ഞങ്ങളുടെ ബുദ്ധിയില്ലായ്മനെ കളിയാക്കുന്ന നിങ്ങൾ ഒന്ന് ഓർത്തു വെച്ചോളൂ, ഞങ്ങൾക്ക് പ്രാന്തിന് ഒരു കുറവുമില്ല എന്ന്.